ഈജിപ്തിലെ ഫറവോമാരുടെ മമ്മികൾ വർഷങ്ങളായി കേടുകൂടാതെ സൂക്ഷിച്ചിരിക്കുന്ന മൃതശരീരങ്ങളാണ്. ഈജിപ്തിൽ മാത്രമല്ല, ഏറ്റവും സുരക്ഷിതമായി മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നതിൽ അതിവിദഗ്ധരായിരുന്നു ചൈനക്കാർ. ലോകത്ത് കണ്ടെത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും സുരക്ഷിതമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള മമ്മികളിൽ ഒന്ന് ചൈനയിൽ നിന്നും ലഭിച്ചതാണ്. ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന 2100 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ദായി എന്ന രാജ്ഞിയുടെ മൃതദേഹമായിരുന്നു അത്. ഹാൻ വംശത്തിലെ രാജാവായ ലീ കാങ്കിന്റെ പത്നിയായിരുന്ന ദായി BC 16 50 വയസ്സിലാണ് മരിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. 1968 ഈ മമ്മി കണ്ടെത്തിയ ഗവേഷകർ ഒന്നടങ്കം ഞെട്ടി. മിനുസമായ തൊക്ക്, കാര്യമായ കേടുപാടുകൾ ഇല്ലാത്ത അസ്ഥികൾ, കൺപീലി, പുരികങ്ങൾ, തലമുടി, എന്തിന്? രക്തക്കുഴലിനുള്ളിൽ രക്തം പോലും ഉണ്ടായിരുന്നു. 2000 വർഷം മുമ്പ് മരിച്ച സ്ത്രീയുടെ മമ്മിയാണ് തങ്ങൾക്ക് മുന്നിലുള്ളത് എന്ന് ഓർത്തപ്പോൾ ഗവേഷകർ അക്ഷരാർത്ഥത്തിൽ പകച്ചുപോയി. ശരിക്കും അടുത്തിടെ മരിച്ച ഒരാളുടേത് പോലെയായിരുന്നു ആ മമ്മി. പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് വിദഗ്ധർ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ആന്തരിക അവയവങ്ങൾക്ക് കോട്ടം സംഭവിച്ചിരുന്നില്ല, ഹൃദയസ്തംഭനമായിരുന്നു രാജ്ഞിയുടെ മരണ കാരണമെന്നും അമിതവണ്ണം ഉണ്ടായിരുന്ന അവർക്ക് പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്തി. രാജ്ഞി അവസാനം കഴിച്ചതുപോലും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. തണ്ണിമത്തനായിരുന്നു അത്. ദഹിക്കാതെ കിടന്ന 138 തണ്ണിമത്തൻ കുരുക്കളാണ് രാജ്ഞിയുടെ കുടലിലും അന്നനാളത്തിലും കണ്ടെത്തിയത്. തണ്ണിമത്തൻ കുരുക്കൾ ദഹിക്കാൻ ഏകദേശം 1 മണിക്കൂർ വേണ്ടി വരും. അതുകൊണ്ട് തണ്ണിമത്തൻ കഴിച്ചയുടൻ രാജ്ഞി മരിച്ചു കാണണമെന്നും നിഗമനമുണ്ടായിരുന്നു. കല്ലറയിൽ നിന്നും പുറത്തെടുത്തതോടെ അന്തരീക്ഷ ഓക്സിജനുമായി ഉണ്ടായ പ്രവർത്തനം ഫലമായി മമ്മിയുടെ രൂപത്തിൽ വ്യത്യാസമുണ്ടായി. അതുകൊണ്ട് തന്നെ കണ്ടെത്തിയ സമയത്ത് എങ്ങനെയായിരുന്നോ അതുപോലെയല്ല ഇന്ന് നമുക്ക് ഈ മമ്മിയെ കാണാൻ സാധിക്കുക. ഇത്രയും കേൾക്കുമ്പോൾ സ്വാഭാവികമായി ഒരു ചോദ്യം ഉയർന്നു വരാം: വർഷങ്ങളോളം രാജ്ഞിയുടെ മൃതദേഹം കേടുപാടുണ്ടാകാതെ സൂക്ഷിക്കുവാൻ ഉപയോഗിച്ച വിദ്യ എന്താണ്? ഇന്നും അതിന് കൃത്യമായ ഉത്തരങ്ങളില്ല. വായു സഞ്ചാരം ഒട്ടുമില്ലാത്ത മഗ്നീഷ്യമടങ്ങിയ അമ്ല സ്വഭാവമുള്ള ഒരു അജ്ഞാത ദ്രാവകത്തിലാണ് മമ്മി സൂക്ഷിച്ചിരുന്നത്. ഈ ദ്രാവകം ഏതാണെന്ന് കണ്ടെത്താൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.